ഹായ് ഫ്രണ്ട്സ്, സ്റ്റിച്ചിങ് ഫ്രണ്ട് എന്ന നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സാധാരണ ബ്ലൗസ് തയ്ക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഓർഡിനറി ബ്ലൗസ് ആണ്, 2x2 പീസാണ്. അപ്പോൾ ആദ്യമായിട്ട് തുണി ദാ ഇതുപോലെ മടക്കിയിട്ടിട്ട് ഇതിൻ്റെ ഈ താഴ്ഭാഗത്തു നിന്നും നമ്മൾ ബാക്ക് പീസ് ആണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഈ ചെയ്യുന്നത് അളവെടുത്തിട്ട് ചെയ്യുന്ന രീതിയല്ല, ഒരു അളവ് ബ്ലൗസ് വെച്ചിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. അപ്പോൾ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് നന്നായിട്ട് അറിയാവുന്നവരാണെങ്കിൽ ഈ വഴി വരണ്ട, കൺഫ്യൂഷൻ ആക്കണ്ട. അറിയില്ലാത്തവർക്കാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡാണ് ഞാനീ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ബ്ലൗസിൻ്റെ ടക്ക് ഇടുന്നതും ആ ഒരു പ്രത്യേകതയെല്ലാം പറയുന്നുണ്ട്, പക്ഷേ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഞാനതൊരു ലൈനിങ് ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ കൂടി കാണിച്ചിട്ട് സ്റ്റിച്ചിങ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിപ്പോൾ ബ്ലൗസ് ഒരു മീറ്റർ തുണി കിട്ടിയാൽ അതിൻ്റെ ഏത് ഭാഗത്തു നിന്നും എങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യുന്നത്, അതാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഈ തുണിയുടെ താഴ്ഭാഗം ഞാൻ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അളവ് ബ്ലൗസ് എടുക്കുകയാണ്. ഈ ഒരു ഭാഗം എടുക്കുന്നത് ബാക്ക് പോർഷന് വേണ്ടിയാണ്. ആദ്യം നമ്മൾ ബാക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഉള്ളിലോട്ടാക്കി ബാക്ക് ഭാഗം പുറത്ത് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് ബ്ലൗസ് മടക്കിയെടുക്കാം. എന്നിട്ട് ഇതാ താഴെ ഒരു 1/2 ഇഞ്ചിനും 1/4 ഇഞ്ചിനും ഇടയ്ക്ക് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ താഴെ തുണിയിട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കിട്ടുന്ന ബ്ലൗസ് കറക്റ്റ് അളവാണെങ്കിൽ. അപ്പോൾ ഈ ഒരു ഭാഗം തുണിയിൽ നിന്നും വരുന്നത് നമുക്ക് ബാക്ക് 2 പീസാവാതെ ഒറ്റയായിട്ട് കിട്ടാനാണ് ആ മടക്ക് ഭാഗത്തു നിന്നും ആദ്യം നമ്മൾ ബാക്ക് മുറിച്ചെടുക്കുന്നത്. പിന്നെ എനിക്ക് ഈ ഒരു ബ്ലൗസിന് 1/2 ഇഞ്ചോടത്തോളം ഇറക്കം കൂട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ആ 1/2 ഇഞ്ച് കൂടി കണക്കാക്കി ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുകയാണ്. ഇത് കറക്റ്റായിട്ട് തന്നെ ഇടണം. ഇതിൻ്റെ ഈ ഷോൾഡറാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഷോൾഡർ ഒരിക്കലും പുറത്തോട്ട് ഇങ്ങനെ കവിഞ്ഞു പോകരുത്. കവിഞ്ഞു പോയാൽ ഷോൾഡർ ഇറങ്ങിപ്പോൾ. സാധാരണ എല്ലാവർക്കും ഒരു 5 മുതൽ 5.5 ഇഞ്ച് വരെയാണ് സാരി ബ്ലൗസിന് ഷോൾഡർ എടുത്താലും മതി. ഒത്തിരി ഉയരവും ഷോൾഡർ വിരിവും ഉള്ളവർക്ക് മാത്രം 6, 6.5, 6.5 വരെയൊക്കെ എടുത്താലും മതി. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ കണ്ടോ, 5.5 മതി, അത് കറക്റ്റായിട്ട് വെച്ചോളണം. 5.5-ൽ കുറഞ്ഞു പോവുകയും ഇല്ല കേട്ടോ. അപ്പോൾ ഈ സാരി ബ്ലൗസിൻ്റെ ബാക്ക് വശം നെക്ക് നന്നായിട്ട് ഇറങ്ങിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഷോൾഡർ നമ്മുടെ ആവശ്യത്തിന് വിരിഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഷോൾഡർ ഈ 5.5 മതി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഷോൾഡറിൻ്റെ അപ്പുറത്തോട്ടും രണ്ട് ഭാഗത്തോട്ടും തയ്യൽ തുമ്പ് കണക്കാക്കി വേണം മാർക്ക് ചെയ്യാൻ. നെക്കിൻ്റെ ഈ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്താലും മതി. നമ്മളത് പറ്റ ചേർത്താണല്ലോ പോകുന്നത്. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി ആ നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ അതാ ഫ്രണ്ട് നെക്ക് മിക്കവാറും കയറിയതായിരിക്കും. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് കറക്റ്റായിട്ട് മടക്കിയിട്ട് നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തോളുക. നമ്മളൊരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടായിരിക്കും ഈ നെക്ക് കട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ സ്റ്റിച്ചിങ് വീഡിയോസ്, ഇതുപോലെയുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായ വീഡിയോ, മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായ വീഡിയോ ആണെന്ന് തോന്നിയാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ആ കൈക്കുഴിയുടെ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കറക്റ്റായിട്ട് വെച്ചാൽ ആ കൈക്കുഴിയുടെ ഭാഗം ദാ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ഉള്ളൂ. അപ്പോൾ നമ്മളത് കുറച്ചുകൂടി തയ്യൽ തുമ്പ് കൂട്ടി മാർക്ക് ചെയ്യുകയാണ്. അത് വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നീടാണെങ്കിലും നമ്മളിപ്പോൾ ഇതേ അളവിൽ സ്റ്റിച്ച് ചെയ്താൽ പിന്നീടാണെങ്കിലും വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തു. പിന്നെ ആ ബാക്ക് വശവും ഫ്രണ്ട് വശവും കൈക്കുഴി തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ബാക്കല്ലേ എടുത്തിരിക്കുന്നത്, ആ കൈക്കുഴിയുടെ തുമ്പ് വെച്ചിട്ട് ദാ ഇതുപോലെ ബാക്ക് ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ തയ്യൽ തുമ്പ് രണ്ടും ഒന്ന് കണക്കാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാമെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടെന്നാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. നമ്മളിതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നമ്മൾ മാറ്റിയേ. ഇനി ശ്രദ്ധിച്ചിരുന്നോളണം, ഇതിൻ്റെ ഈ ഷോൾഡർ 1/4 ഇഞ്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇതൊക്കെ ഒരു ട്രിക്കാണ് കേട്ടോ. കാരണം ഷോൾഡർ ലൂസായി പോവാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. നമ്മൾ അളവുകൾ പഠിക്കുമ്പോൾ ഇതൊന്നും ആരും പറഞ്ഞു തരില്ല. ജസ്റ്റ് അളവുകൾ മാത്രമേ പറഞ്ഞു തരുള്ളൂ. ബ്ലൗസ് പെർഫെക്റ്റ് ആക്കി എടുക്കാൻ കുറേ ടിപ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ദാ ഈ തുണി ഇങ്ങനെ
തിരിച്ചിടുവാണ് കണ്ടോ. എന്നിട്ടാണ് നമ്മൾ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് എല്ലാ പീസുകളും എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് ബാക്ക് ഭാഗം. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് വേണമായിരുന്നു. ഇനിതാ ഇത് ഈ ഫ്രണ്ട് ഭാഗം. അപ്പോൾ തേര് കയറി ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് ഞാനതൊന്ന് ലെവലാക്കി ഇടുക കേട്ടോ. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഞാനത് ലെവൽ ചെയ്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ദാ ബ്ലൗസിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഈ തേര് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം കട്ട് ചെയ്തെടുത്ത ബാക്ക് പീസാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മൾ അളവ് പീസ് വെച്ചിട്ടാണ്, അളവ് ബ്ലൗസ് വെച്ചിട്ടാണ് ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തത്. ആ ബാക്ക് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ പോകുന്നത് കണ്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു നെക്ക് മാത്രമാണ് നമുക്ക് പ്രത്യേകതയുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഫ്രണ്ട് പോർഷൻ്റെ ആ മുകൾ ഭാഗം ഉണ്ടല്ലോ, ആ മുകൾ ഭാഗത്തിൻ്റെ അളവൊന്ന് എടുക്കണം. അപ്പോൾ അത് ഇതുപോലെ പിടിച്ചിട്ട് ആ പീസിൻ്റെ എൻഡ് വരെ, ഇവിടെ ഇപ്പോൾ ഒരു അര ഇഞ്ച് മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ചില ബ്ലൗസുകൾ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം, അവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. ചിലർ ആ പീസ് ഫുള്ളായിട്ടിടുന്നത് അത്രയും വരെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അളവെടുക്കുമ്പോൾ ആ ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ കൂടി കണക്കാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമുക്ക് 12 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു 12.5 മാർക്ക് ചെയ്യാം. ആ ഒരു ഇറക്കത്തിലാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ അതിൻ്റെ താഴത്തേക്കുള്ള പടി കട്ട് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ ആ കൈക്കുഴി ഈ ഷോൾഡറൊക്കെ ജസ്റ്റ് ഒന്ന് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. പക്ഷേ ഫ്രണ്ട് പീസിൻ്റെ കൈക്കുഴി അല്പം ഇറക്കി വെട്ടേണ്ടിയുണ്ട്. ഇതാ കണ്ടോ, ഇപ്പോൾ ആ എക്സ്ട്രാ വെട്ടിയിരിക്കുന്നുണ്ട്, അതുപോലെ വെട്ടേണ്ടിയുണ്ട്. അത് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ടൈമിലാണ് അത് വെട്ടുന്നത്. ഷോൾഡറെല്ലാം കൂട്ടിയൊക്കെ വന്നിട്ട് ആണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പോൾ കൈയും ഞാൻ അങ്ങനെ തന്നെയാണ് സ്ലീവിൻ്റെ ഒരു ഭാഗം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആ 12.5 ഇറക്കത്തിൽ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ആ എക്സ്ട്രാ കുറച്ച് തള്ളിയിടുകയാണ് കേട്ടോ. കാരണം മുകളിൽ നിന്നും ബ്ലൗസ് പീസിന് ഒരു കൈക്കുഴിയിൽ നിന്നും ഒരു ടക്കുണ്ട്. അപ്പോൾ പിന്നെ താഴെ ഭാഗത്തു നിന്ന് ഒരു ടക്കുണ്ട്. അതുകൊണ്ട് ബാക്ക് പീസിൻ്റെ അളവ് കൃത്യമെടുത്താൽ പറ്റില്ല. ഒരു 2.5-3 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് വേണം ദാ സൈഡ് മാർക്ക് ചെയ്യാനായിട്ട്. ഞാൻ അളവൊന്നും പറയാതെ ചെയ്യുന്നതാണ്, സിമ്പിൾ മെത്തേഡാണ്. എന്നിട്ട് നമുക്ക് ഈ ബ്ലൗസിൻ്റെ നെക്കുമായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ നെക്കൊന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം കണ്ടോ. അപ്പോൾ ഈ ബ്ലൗസ് തന്നെ വെക്കുകയാണ്. പക്ഷെ ശ്രദ്ധിച്ചോളുക, ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ തയ്യൽ തുമ്പ് കണക്കാക്കിയിട്ടാണ് കണ്ടോ. എന്നിട്ട് ഈ നെക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വെച്ച് മാർക്ക് ചെയ്യുക. നമുക്ക് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് 6 ഇഞ്ച് അല്ലെങ്കിൽ 6.5 ഇഞ്ചൊക്കെയാണ് ബ്ലൗസിൻ്റെ ഇറക്കം കഴുത്തിറക്കം മാക്സിമം വരുന്നത്. ഉയരം കൂടിയവർക്ക് മാത്രം 7 വരെ 7.5 വരെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതൊരു 6 ഇഞ്ച് ബ്ലൗസ് പീസാണ്, ബ്ലൗസാണ്. ഇത് നെക്ക് നമുക്ക് ഫ്രഞ്ച് കർവ് വെച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാട്ടോ. ഇതാ പടിയുണ്ടല്ലോ, ആ ഐബാറ് വന്നിരിക്കുന്നത്, അത് കൃത്യമായിട്ട് ആ തേരിൻ്റെ അവിടെ തന്നെ വന്നം. അതൊക്കെ നീങ്ങിപ്പോയാൽ നെക്കിന് വ്യത്യാസം വരും. കറക്റ്റായിട്ട് പിടിച്ച് വെച്ചിട്ട് വേണം കേട്ടോ അത് ഇതുപോലെ മാർക്ക് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ ഇതിൻ്റെ കണ്ടോ ആ ബാക്കിൽ കിട്ടിയ അതേ അളവ് തന്നെ ഷോൾഡർ അകലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ താഴെ ഭാഗം മാർക്ക് ചെയ്യുകയാണ്. നമ്മൾ 12.5 ഓൾറെഡി മാർക്ക് ചെയ്തിട്ടിട്ടാണ് ആ ബാക്ക് പീസ് ഇതിൻ്റെ മുകളിൽ നിന്ന് മാറ്റിയത്. ഇവിടെ നമുക്കൊരു 4.5 അല്ലെങ്കിൽ 5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അളവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ കണക്കാക്കാമെന്ന് പറഞ്ഞു തരാം. ഇതാ ഇതുപോലെ പിടിക്കുക, ആ താഴെ പട്ട മുതൽ മുകളിൽ നെക്ക് വരെയുള്ള പീസ് പിടിക്കുക. ഇപ്പോൾ 3 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും താഴെയുമായിട്ട് ഒരു 1/2 ഇഞ്ച് വീതം, ഒരു 1 ഇഞ്ച് നമുക്ക് പോകും. പിന്നെ അത് കൂടാതെ നമുക്കത് ഈ ഒരു ടക്ക് വരുന്നുണ്ടല്ലോ, ആ ടക്കിനും കൂടി പോകും. അങ്ങനെയാണ് നമ്മൾ 4 ഇഞ്ച് കണക്കാക്കി മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കർവ് സ്കെയിൽ ഉണ്ടെങ്കിൽ ആ സ്കെയിൽ വെച്ചിട്ട് ദേ ഇതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്താലും മതി. അതിൻ്റെ എൻഡിങ് പോർഷൻ കയറി പോകണ്ട കേട്ടോ, ആ കൈക്കുഴിയുടെ ആ ഭാഗത്തോട്ടുള്ളത്. നമ്മുടെ കർവ് ഷേപ്പ് ഈ ഒരു പോയിൻ്റിൽ നിന്ന് ജസ്റ്റ് ഒന്നൊരു 1/4 ഇഞ്ച് ചെരിച്ച് മുകളിലേക്ക് വരച്ചാൽ മതിയാവും. ഇനി നമ്മൾ ടക്സ് ഇടാൻ നോക്കിയാണ്. അപ്പോൾ അതാ 10 ഇഞ്ചിലാണ് ഇതിൻ്റെ ടക്ക് പോയിൻ്റ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ ബ്ലൗസ് ആണ് കേട്ടോ. നമ്മൾ ക്രോസ് പീസിൻ്റെ ബ്ലൗസ് ആണെങ്കിൽ ഈ ടക്ക് മാർക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കണം.
ഇപ്പം ഇത് നമുക്ക് 10 ഇഞ്ചിൽ വന്നിരിക്കുകയാണ്. ഈ സെൻറ്റർ ഭാഗത്ത് നിന്നും എത്ര ഇഞ്ചാണ് ഡിസ്റ്റൻസ് എന്ന് അതുകൂടി ഒന്ന് നോക്കിയിട്ട് വേണം മുകളിൽ നിന്നും 10 ഇഞ്ച് മാർക്ക് ചെയ്യാൻ. ഇത് 3.5 അത് ആ കൊളുത്തുള്ള ഭാഗം വെച്ചിട്ട് വേണം കേട്ടോ അത് നോക്കാനായിട്ട്. അല്ല ഐബാറുള്ള ഭാഗമാണെങ്കിൽ ആ എക്സ്ട്രാ തള്ളി നിൽക്കുന്ന ആ പട്ടയുണ്ടല്ലോ അത് ഒഴിവാക്കി വേണം കണക്കാക്കാൻ. ഇപ്പോൾ മുകളിൽ നിന്ന് എന്താ 9.5 10 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സെൻറ്റർ ഭാഗത്ത് നിന്നും 4 ഇഞ്ച് അങ്ങോട്ട് മാറ്റിയിട്ടാണ് നമ്മൾ ഇത് മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഇതാ ഈ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മളിപ്പോൾ ടക്ക് മാർക്ക് ചെയ്യുകയാണ്. ഇവിടെ നിന്ന് 1.5 ഇഞ്ച് ഡിസ്റ്റൻസിൽ. പക്ഷേ ഈ ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ മാർക്ക് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ടക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അത് കറക്റ്റായിട്ട് വരുന്നത്. ഇതാ കൈക്കുഴിയിൽ നിന്നും ഇങ്ങനെയൊരു ടക്കുണ്ട്. ഇത് ടേപ്പിലുള്ള ഒരു കൃത്യമായ അളവ് പറയാതെ ഇത് ടക്ക് ചെയ്ത് വരുമ്പോൾ അതൊരു നല്ല ഭംഗിക്ക് വരും. അതിൻ്റെ ആ ഒരു ഒഴുക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. പിന്നെ അത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയും. ഈ ഒരു ഭാഗത്തുള്ള ടക്ക് ഇതാ നമ്മൾ ഈ താഴെയുള്ള ടക്ക് ആദ്യം തന്നെ താഴെയുള്ള ഈ ഒരു ടക്ക് സ്റ്റിച്ച് ചെയ്യുക. അതിനെ ബേസ് ചെയ്താണ് ബാക്കി എല്ലാ ടക്സും ഇരിക്കുന്നത്. ഇതാ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതേ ഒരു ഷേപ്പിൽ വരണം. ഈ രീതിയിലാണ് നമ്മൾ കൈക്കുഴിയിലേക്ക് ടക്കിട്ട് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നതല്ല അത്. ഈ താഴത്തെ ടക്കാണ് അതിൻ്റെ ക്ലിയർ, എല്ലാം ക്ലിയർ ആയിട്ട് വരുന്നത് അതിനെ ബേസ് ചെയ്താണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പോൾ ടക്ക് മാർക്ക് ചെയ്തു എന്ന് മാത്രം എല്ലാവരോടും കൂടി പറയാം. ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തു നിന്ന് ഒരു ടക്ക് വരാറുണ്ട്. ഇത് ഒരു ഡിസ്റ്റൻസ് ഞാനത് ചെയ്യുന്നത് നമ്മൾ എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞ് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കൂടി അറ്റാച്ച് ചെയ്യുമ്പോൾ ഫ്രണ്ട് പോർഷൻ എക്സ്ട്രാ ഉണ്ടെങ്കിൽ മാത്രമേ ആ ടക്കിട്ട് കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ ആ ടക്കിട്ട് കൊടുക്കുന്നില്ല. ഈ ഒരു കട്ടിങ്ങിൽ ഇതിങ്ങനെ വരുമ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്നുകൂടി കേട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ആ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് പീസ് കിട്ടിയത് എവിടെ നിന്നാണെന്ന് മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വരുന്ന പീസുകളൊക്കെ ശ്രദ്ധിക്കണം. ഈ കൈക്കുഴി ഭാഗം ഒന്ന് കയറ്റി മുറിക്കേണ്ടതുണ്ട്, അത് പക്ഷേ നമ്മൾ ആ സ്റ്റിച്ചിങ്ങിൻ്റെ ടൈമിലാണ് കേട്ടോ മുറിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ആ ഫ്രണ്ട് ഭാഗം മാറ്റിയിട്ട് നമ്മൾ ഈ ബാക്ക് ഭാഗം താഴെ പടി കട്ട് ചെയ്യുവാണേ, താഴത്തേക്ക് വേണ്ട പടി. അപ്പോൾ ആ ടക്ക് ഒന്ന് പതിപ്പിച്ചെടുക്കേണ്ട ഒരു രീതിയുണ്ട്. ഞാനത് ജസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ബാക്കിലല്ല ഫ്രണ്ടിലുള്ള പടി അതിൻ്റെ ആ നീളമൊന്ന് കണക്കാക്കി എടുക്കുക. ഇതിപ്പോൾ 9 ഇഞ്ചുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ വണ്ണം കൂട്ടുന്നുണ്ടല്ലോ. അപ്പോൾ 9 എന്നുള്ളത് ഒരു 9.5 അല്ലെങ്കിൽ 10 എടുക്കാം. ഈ ഒരു ഇറക്കം 3.5 ഇഞ്ചുണ്ട്. അപ്പോൾ താഴത്തെ തയ്യൽ തുമ്പ് കൂടി കണക്കാക്കി 4 ഇഞ്ച് എടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, അത് ജസ്റ്റ് ഒരു കർവാക്കി കൊടുക്കുക മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതൊക്കെ ഇങ്ങനെ 1/2 ഇഞ്ച് ചെരിച്ച് 1/4 ഇഞ്ച് ചെരിച്ച് എന്നൊക്കെ പറയുമ്പോൾ മൊത്തം കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ആണ് ഞാൻ ഈ അളവിൽ നിന്നും ചെയ്യുന്ന ആ ഒരു മെത്തേഡ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അതാ ആ ആദ്യം എടുത്ത നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ 9 അല്ലേ കിട്ടിയത്, അതൊരു 10 ഇഞ്ചിലേക്ക് 9.5 ഒരു 10 ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്യുവാണ്. എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം, ഒരിക്കലും നമുക്ക് പോരായ്മ വരരുത്. ആ ഒരു കണക്കൂട്ടലിലാണ് ഞാനിത് ചെയ്യുന്നത് കണ്ടോ. ഈ ഒരു പീസ് മതി, ഇതിനകത്തേക്ക് വീണ്ടും ആ കർവ് ഷേപ്പ് ഭാഗം ഒന്നും എക്സ്ട്രാ കട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഈ മുകൾ ഭാഗം കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് തന്നെ ഇതാ, ഇതുപോലെ കട്ട് ചെയ്തെടുത്താലും മതി, ബ്ലൗസിൻ്റെ പട്ട കറക്റ്റ് ആവും. ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി കിട്ടുന്ന ഈ ബാക്കി ഭാഗത്തു നിന്നുമാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് കണ്ടോ. ആദ്യം ബാക്ക് പോർഷൻ, പിന്നെ അത് തിരിച്ചിട്ടിട്ട് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തു, പിന്നെ നമ്മൾ അതിൽ നിന്ന് തൊട്ട് താഴെ നിന്ന് പടി കട്ട് ചെയ്തു, പിന്നെ നമ്മൾ ഈ ബാലൻസ് പീസിൽ നിന്നും സ്ലീവ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ലെങ്ത്തി ആണെങ്കിൽ ഇതിപ്പോൾ 1 മീറ്റർ പീസാണ്. അല്പം ലെങ്ത്തി ആയിട്ടുള്ള സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1/10 തുണിയെടുക്കും. ഇപ്പോൾ ഈ താഴെ ഭാഗം നമ്മളൊന്ന് ലെവൽ ചെയ്തു. ഇനി നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഓൾറെഡി ആ സ്റ്റിച്ച് ചെയ്ത അളവ് ബ്ലൗസിൻ്റെ സ്ലീവിൽ നിന്ന് ആ ഇറക്കം നമ്മളൊന്ന് ടേപ്പ് കൊണ്ട് മാർക്ക് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇപ്പം നമ്മൾ കറക്റ്റ് ഇറക്കമാണ് എടുക്കുന്നത്. ഇതാ നമുക്ക് 9.5 കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് 1/2 ഇഞ്ച് കൂടി കൂടുമ്പോൾ 10 ആയി. പിന്നെ താഴെ ഭാഗത്ത് ഈ മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള 1/2 ഇഞ്ച്. അപ്പോൾ ഒരു 11.5 ഇറക്കത്തിലാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത്.
ഇത് മതിയാവും. ഏത് ബ്ലൗസിനാണെങ്കിലും ഈ ഒരു മെത്തേഡ് മതിയാവും കേട്ടോ. പിന്നെ നമ്മുടെ ലൈനിങ് മെറ്റീരിയലിന് വീതി കുറയുകയാണെങ്കിൽ മാത്രമാണ് സ്ലീവിൻ്റെ ആ പോർഷനിൽ ഒരു പീസ് എക്സ്ട്രാ പിടിപ്പിച്ചു കൊടുക്കേണ്ടി വരികയുള്ളൂ. അത് കണ്ടിട്ടില്ലേ. അപ്പോൾ ലൈനിങ് ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോ കൂടി കഴിഞ്ഞിട്ട് ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ, ഈ രണ്ട് ബ്ലൗസും സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒറ്റ വീഡിയോ ആയിട്ട് കാണിച്ചു തരാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം നമ്മൾ ആ ഓപ്പോസിറ്റ് ഭാഗത്ത് മുകളിൽ നിന്നും ഒരു 3.5 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ടാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് ബ്ലൗസും സാധാരണ ബ്ലൗസും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ സ്റ്റിച്ചിങ് വീഡിയോ ഒരുമിച്ചാക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്നത് ഒരു 1/2 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട് പോർഷൻ വേണ്ടിയിട്ടാണ്. നമ്മളപ്പോൾ ഇതത് കണ്ടിക്കുന്നില്ല, മുറിക്കുന്നില്ല കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിലാണ് 1/2 ഇഞ്ച് കയറ്റി കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ആ മാർക്ക് ചെയ്തിരിക്കുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്ത് സ്റ്റിച്ച് വരുന്നില്ലേ, അതിന് മുമ്പായിട്ട് ആ മാർക്കിങ് തീരണം. അതുപോലെ ഷോൾഡറിൻ്റെ ആ ഒരു സെൻട്രൽ പോർഷനിൽ നിന്നും ആ ഒരു 1/2 ഇഞ്ച് നീക്കിയിട്ട് വേണം ആ കുഴിച്ച് വെട്ടാൻ. ഇപ്പോൾ ബ്ലൗസിൻ്റെ താഴെ ഭാഗത്ത് നമുക്ക് മടക്കി ചെയ്യാനുള്ള അളവുണ്ടല്ലോ, ആ അളവ് ക്ലിയറായിട്ട് എടുത്തിട്ട് അവിടെ നിന്നും 1/2 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഈ സ്ലീവ് കട്ട് ചെയ്യുന്നത്. ആ താഴെ ഭാഗം നമുക്ക് മടക്കി വരുമ്പോൾ വ്യത്യാസം വരാതിരിക്കാനാണ്. അപ്പം നമ്മൾ സ്ലീവും കട്ട് ചെയ്ത് മാറ്റി. ഇനിയുള്ള ഈ ബാലൻസ് പീസിൽ നിന്നുമാണ് നമ്മൾ ബ്ലൗസിൻ്റെ ബാക്കിൽ പിടിപ്പിക്കാനുള്ള ആ ഒരു പടി, ഫ്രണ്ടിൽ പിടിപ്പിക്കുന്ന കൊളത്ത് പിടിപ്പിക്കുന്ന ഭാഗം, കൊളത്തുകൂടെ ഐ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കൊളത്തിൻ്റെ കുഴ എന്ന് പറയും, ആ ഒരു ഭാഗം പിടിപ്പിക്കുന്നത്, ഈ ബാക്കിലെ പട്ട, ഹെമ്മിങ് പീസ്, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ഈ വേസ്റ്റ് പീസിൽ നിന്നുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ടൈമിൽ നമ്മുടെ ആവശ്യമനുസരിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ലാസ്റ്റ് ഈ പോർഷനൊക്കെ എങ്ങനെയാണ് വന്നതെന്നുകൂടി ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരികയാണ് കേട്ടോ. കണ്ടോ, ബ്ലൗസ് പീസ് നമ്മൾ തുണി മടക്കിയിട്ടാൽ അപ്പുറത്തെ ഭാഗമാണ് കേട്ടോ മടക്ക്. അവിടെ നിന്ന് നമ്മൾ ബാക്ക് കട്ട് ചെയ്തു, ബ്ലൗസ് തിരിച്ചിട്ടിട്ട് ഫ്രണ്ട് കട്ട് ചെയ്തു. ഇനി ഇതാ ഈ ഒരു പടി അപ്പോൾ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് താഴെ നിന്നും സ്ലീവും കട്ട് ചെയ്തു. ബാലൻസ് ഉള്ള പീസാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത് തന്നെ ലൈനിങ് ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോയും പറഞ്ഞിട്ട് രണ്ടിൻ്റെ കൂടി ഒരുമിച്ച് സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്താൽ ഇതുപോലെയുള്ള സ്റ്റിച്ചിങ് വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നമ്മുടെ ചാനലിൽ നിന്നുള്ളത് നിങ്ങൾക്ക് കിട്ടും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നേക്കുക കേട്ടോ. എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. അതനുസരിച്ച് മുമ്പോട്ട് പോകാമെന്ന് കരുതി.